തോട്ടം തൊഴിലാളികൾക്ക് 41 രൂപ വേതന വർധന ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 2023 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ ശമ്പള വർധന നടപ്പാക്കും. തൊഴിലാളികളുടെ പ്രശ്ന പരിഹാരത്തിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കാനും തോട്ടം തൊഴിലാളികളുടെ വേതന വർധന സംബന്ധിച്ച് വിളിച്ച പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ദീർഘകാലമായുള്ള തോട്ടം തൊഴിലാളികളുടെ ആവശ്യമാണ്. ഇപ്പോൾ ശമ്പള വർധന ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത. സൈഫു, തോട്ടം തൊഴിലാളികളുടെ ദീർഘകാലമായുള്ള ഒരു ആവശ്യത്തിനാണ് ഇപ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അംഗീകാരം നൽകിയിരിക്കുന്നത്. ലേബർ കമ്മീഷണർ ഡോക്ടർ കെ വാസുകി, അഡീഷണൽ ലേബർ കമ്മീഷണർ കെ ശ്രീലാൽ അടക്കം പീരുമേട് എം എൽ എ വാടൂർ സോമൻ അടക്കമുള്ളവരുമായി തോട്ടം തൊഴിലാളി പ്രതിനിധികളുമായി മന്ത്രി നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ തോട്ടം തൊഴിലാളികളുടെ വേതനം 41 രൂപ കൂട്ടുന്നതായിട്ട് മന്ത്രി അറിയിച്ചത്. അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ മാസത്തെ ശമ്പളവും അതിനുശേഷം ജനുവരി മുതൽ ഈ ജൂൺ വരെയുള്ള മാസങ്ങളിലെ ശമ്പളം മുൻകാല പ്രാബല്യത്തോടെ നൽകാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അടുത്ത മന്ത്രിസഭാ യോഗത്തിന് ശേഷം വളരെ വേഗം തന്നെ ഇതിന് അനുമതി കൊടുത്തുകൊണ്ട് ഇവരുടെ തുക വളരെ വേഗം തന്നെ തൊഴിലാളികളുടെ കയ്യിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള ക്രമീകരണം ഏർപ്പാടാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുന്നതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. അതുപോലെ തന്നെ പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പുറമെ തൊഴിൽക്ഷമതയും ഇൻസെന്റീവും അടക്കമുള്ള കാര്യങ്ങളും കമ്മിറ്റി വിലയിരുത്തും. ഇത് തോട്ടം തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഒരുപോലെ പ്രായോഗികമായ കാര്യമാണെന്ന് കൂടി യോഗത്തിൽ മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ലോക കേരള സഭയുടെ US മേഖലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുക്കാൻ താരിഫ് നിശ്ചയിച്ചതിനെതിരായ വിമർശനത്തെ പ്രതിരോധിച്ച് CPM നേതൃത്വം. പ്രതിപക്ഷത്തെ ഷോക്ക് അടിപ്പിക്കണമെന്നായിരുന്നു AK ബാലന്റെ പരിഹാസം. തട്ടിപ്പ് പിടികൂടിയതിലുള്ള പ്രതിഷേധമാണ് ബാലൻ എന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു. സ്പോൺസർഷിപ്പാണെന്ന് വിശദീകരിക്കുമ്പോഴും താരിഫ് നിശ്ചയിച്ചതിലെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നോർക്കയ്ക്കും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രവാസികളെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനത്തിൽ നിന്ന് സർക്കാരിനെ മുഖ്യമന്ത്രിയും രക്ഷിക്കാൻ പ്രതിരോധവുമായി CPM നേരിട്ടെത്തി. സ്പോൺസർഷിപ്പ് വാങ്ങുന്നതിൽ തെറ്റെന്താണെന്നാണ് പ്രതിപക്ഷത്തോടുള്ള CPMന്റെ മറുചോദ്യം. പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചും പരിഹസിച്ചും വിമർശനത്തെ ദുർബലപ്പെടുത്താനായിരുന്നു AK ബാലന്റെ ശ്രമം. പ്രതിപക്ഷത്തിന് യഥാർത്ഥത്തിൽ എന്തോ അസുഖമുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞതാണ്. 33 KV സബ്സ്റ്റേഷനിൽ നിന്നുള്ള ഊർജം കൊണ്ടും ഭേദപ്പെടുന്നതല്ല ഇത്. 400 KV നിന്ന് നേരിട്ട് ഇലക്ട്രിസിറ്റി കൊടുത്താലേ എന്നാൽ തന്നെ ട്രാൻസ്ഫോർമർ പൊട്ടിപ്പോകും. പിന്നാലെ സ്പോൺസർഷിപ്പ് വാദത്തെ തള്ളിയ പ്രതിപക്ഷം വിമർശനം കൂടുതൽ കടുപ്പിച്ചു. പൂച്ച പാല് കുടിക്കുന്നത് പോലെ ഒന്നും അറിയാതെ ഈ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നു. അതിന്റെ പ്രതിഷേധമാണ് AK ബാലനുള്ളത്. ഷോക്ക് ആർക്കാണ് അടിപ്പിക്കേണ്ടതെന്ന് നിങ്ങൾ ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ ചെല്ലുമ്പോൾ, മലയാളികൾ കാണാൻ ചെല്ലുമ്പോൾ അവരെല്ലാം പണം കൊടുക്കണമെന്ന് പറയുന്ന രീതി ശരിയാണോ? താരിഫ് കാർഡ് പുറത്തിറക്കിയത് അന്വേഷിക്കുമെന്ന് നോർക്ക വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ സംഘാടക സമിതിയുടെ ചീഫ് കോർഡിനേറ്റർ നോർക്കയുടെ ഡയറക്ടറാണ്. അതിനാൽ താരിഫ് നിശ്ചയിച്ചതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നോർക്കയ്ക്കും കഴിയില്ല. മീഡിയ 1 തിരുവനന്തപുരം.